മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നിങ്ങളെ ബിസിനസ്സും നിങ്ങളെ സമ്പത്തും നിങ്ങളെ മക്കളും നിങ്ങളെ കുടുംബവും അല്ലാഹനെ ഓർക്കാൻ നിങ്ങൾക്ക് തടസ്സമാവുക. ഏയ്, നിങ്ങൾ കച്ചവടത്തിന് പോയി, അതുകൊണ്ട് ജുമാക്ക് പോകാൻ പറ്റില്ല. ഇന്ന് നല്ലൊരു ബിസിനസ് നടന്നു ഉസ്താദ്, അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളെ കച്ചവടങ്ങള്, നിങ്ങളെ സമ്പത്ത്, നിങ്ങളെ മക്കള്, നിങ്ങളെ കുടുംബം, കുടുംബത്തിന്റെ ഓടൊപ്പം ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പുറത്തു പോയതാണ്. നിസ്കാരം പലതും നഷ്ടപ്പെട്ടു പോയി. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ റസൂൽ. ഏ സത്യവിശ്വാസികളെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻദിക്കിരില്ലാ, നിങ്ങളെ മക്കളും നിങ്ങളെ സമ്പത്തും അല്ലാഹുവിന്റെ ദിക്റിനെ തൊട്ട് നിങ്ങൾക്ക് തടസ്സമാവരുത്. അങ്ങനെ തടസ്സമായാൽ നിങ്ങൾ ഖിയാമത്ത് നാളിന്റെ വക്താക്കളാണ്. ഒരാളുടെ ബിസിനസ് കാരണത്താൽ, അല്ലെങ്കിൽ അവന്റെ ജോലി കാരണത്താൽ, അല്ലെങ്കിൽ അവന്റെ ഇടപാടുകൾ കാരണത്താൽ, അല്ലെങ്കിൽ അവന്റെ കുടുംബം കാരണത്താൽ ഒരാൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല, നോമ്പെടു റമദാനിലെ നോമ്പെടുത്തില്ല, എന്തേ ജോലി കാരണത്താൽ നോമ്പെടുക്കാൻ പറ്റില്ല, സുബഹിക്ക് നിസ്കരിക്കാൻ പള്ളിയിൽ പോയില്ല, എന്തേ രാത്രി ജോലി കഴിഞ്ഞ് കുറെ വൈകിട്ടാ വന്ന് കിടന്നത്. ഇങ്ങനെ ഒരാൾ ചെയ്താൽ ഇവരാണ് ഏറ്റവും വലിയ പരാജിതരെന്ന് അല്ലാഹുവിന്റെ ഖുർആൻ. അല്ലാഹു ബോധം തരട്ടെ, അല്ലാഹു ബോധം തരട്ടെ. വലിയ ബിസിനസ്സിലൊക്കെ ഇങ്ങനെ വെച്ചടി വെച്ചടി കയറി പോകും, വലിയ ബിസിനസ്സൊക്കെ നടക്കും, പക്ഷേ കൊമ്പത്തെത്തും അല്ലാഹു സുബ്ഹാനഹു തആല പിടിച്ചു പുറത്തേക്കിടും. ഖാസിറൂൻ, അവൻ അല്ല പരാജയപ്പെടുത്തി കളയും. ദീന് കളഞ്ഞിട്ട് ഈ ബിസിനസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നീ ദീന് വിറ്റ്, ദീന് മാറ്റി വെച്ചിട്ട് നീ വലിയ ബിസിനസ് ഉണ്ടാക്കി, വലിയ മുതലാളിയായി, നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരനായി, അവന്റെ ബിസിനസ് ഇങ്ങനെ വിജയത്തോട് വിജയാണ്, കയറി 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 പോവാ. പക്ഷെ അല്ലാ പറയുന്നടോ, നീ അങ്ങനെ കയറിപ്പോ, കുറച്ചങ്ങോട്ട് എത്തട്ടെ. പിടിച്ചിട്ട് അല്ലാഹു താഴോട്ടിടുന്നു ഖുർആൻ. ഇത് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനാണ്. അല്ലാഹു ബോധം തരട്ടെ, അല്ലാഹു ബോധം തരട്ടെ. അല്ലാഹനെ ഓർക്കാതെ ഒരു ബിസിനസ് കൊണ്ടും ഒരു കാര്യമില്ല. നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാണ്. ഏയ്, എന്തേ നിസ്കരിക്കാൻ പോവാത്ത്, എന്താ പള്ളി പോവാത്ത്, കുടുംബത്തിന് വേണ്ടിയുള്ള ജോലി തിരക്കാണ്. അതാണ് പറഞ്ഞത്, ലാ തുൽഹിക്കും അംവാലുക്കും, നിങ്ങളെ മുതല് കാരണത്താൽ പടച്ചവന് നിങ്ങൾ ഓർക്കാതിരിക്കരുത്. വലാ ഔലാദുക്കും, നിങ്ങളെ മക്കള് കാരണത്താലും നിങ്ങൾ അല്ലാഹനെ കുറിച്ചുള്ള ഓർമ്മല്ലാതെ ആവരുത്. അങ്ങനെ ഉണ്ടായാൽ നിങ്ങൾ പരാജിതരാണെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പഠിപ്പിക്കുകയാണ്, അല്ലാഹുവിന്റെ ദിക്റിനെ തൊട്ട് സമ്പത്തും സന്താനങ്ങളും അവനിക്ക് തടസ്സമായാൽ അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് ഷഫിഊനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഒറ്റ ഒരു ഹദീസും കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്, ഒറ്റ ഹദീസും കൂടെ പറയാം. അതിന് മുമ്പ് എല്ലാരും ഉറക്കം വന്നിക്കണമെങ്കിൽ ഒരു മൂന്ന് സ്വലാത്ത് മദീന മദീന എന്നിങ്ങനെ മനസ്സിൽ കാണണം. ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പച്ച കുബ്ബയൊന്ന് കാണണം. മദീനത്ത് പോയവരില്ലേ, ആ ബാബു സലാമിലൂടെ ചെന്നിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് എന്ന് സലാം പറയുന്ന ആ രംഗം നമ്മുടെ മനസ്സിൽ വരണം. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പരിശുദ്ധ മദീന മുനവ്വറയിലെ ഒരു സഫർ മാസത്തിൽ മദീന മുനവ്വറയുടെ തിരുമുറ്റത്തിരിക്കുമ്പോ അവിടെ മഴ പെയ്യാൻ തുടങ്ങി. അപൂർവങ്ങളിൽ അപൂർവമായ മഴ. ഒരു ഇന്ത്യേഷ്യക്കാരനായ മനുഷ്യന്, കണ്ണിന് കാഴ്ചയില്ലാത്ത മനുഷ്യന്, ആ മനുഷ്യനിങ്ങനെ പതുക്കെ പതുക്കെ എണീറ്റിട്ട് തപ്പിത്തടഞ്ഞിട്ട് ബാബു സലാമിന്റെ ഭാഗത്തേക്ക് ചെല്ലാൻ തുടങ്ങി. ആ ഭാഗത്ത് ഇങ്ങനെ മഴ, പരിശുദ്ധമായ മദീന മുനവ്വറയുടെ മുകൾ ഭാഗത്ത് നിന്ന് ഇറ്റി
വീഴുന്ന വെള്ളത്തുള്ളികൾ ആ മനുഷ്യൻ ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ആ മനുഷ്യന്റെ കണ്ണ് കാണാത്ത കാഴ്ചയില്ലാത്ത കണ്ണിലേക്ക് ഇങ്ങനെ തേക്കാൻ തുടങ്ങി. ഞാൻ അത്ഭുതത്തോടെ ആ മനുഷ്യൻ എങ്ങനെ നോക്കി നിൽക്കുകയാണ്. അയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. പക്ഷേ ഒരുപാട് കാലമായി മദീനയിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തിനെ ഞാൻ അവിടുന്ന് കണ്ടു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ആ മനുഷ്യൻ ഇങ്ങനെ ആ പള്ളിയിൽ നിന്ന് മദീന മുനവ്വറയിൽ മസ്ജിദുൻ നബവിയിൽ നിന്ന് വീഴുന്ന വെള്ളമെടുത്തിട്ട് മുത്തുനബിൻ്റെ ആ മനുഷ്യന്റെ കണ്ണിലേക്ക് ഇങ്ങനെ തേക്കുന്നുണ്ട്. എന്നിട്ടോ അയാൾ മദീനത്തെ നിലത്ത് മദീന മുനവ്വറയുടെ തിരുമുറ്റത്തുള്ള വെള്ളം കൈകളിൽ ഇങ്ങനെ എടുത്തിട്ട് ആ കൈകളൊക്കെ മുഖം തടവുന്നുണ്ട്. ഞാൻ ചോദിച്ചു, അയാൾ എന്തായിരിക്കാം ചെയ്യുന്നത്? എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ആ മനുഷ്യന്റെ അടുക്കലേക്ക് ചെന്നു, സലാം പറഞ്ഞു. സലാം പറഞ്ഞിട്ട് അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം എന്നോട് വന്നിട്ട് പറയാണ്, ധാരിമി, ആ മനുഷ്യൻ പറയുന്നത്, ഇതിനേക്കാൾ വലിയ മരുന്ന് എനിക്ക് എന്താണ് ചികിത്സിക്കാനുള്ളത് എന്നാണ്. എന്റെ ഹബീബിന്റെ പള്ളിയുടെ തിരുമുറ്റത്ത് വീഴുന്ന വെള്ളത്തുള്ളിയേക്കാൾ ഏതൊരു മരുന്നാണ് എന്റെ കണ്ണിന് കാഴ്ചയെ തിരിച്ചു തരാനുള്ളത് എന്ന് ആ മനുഷ്യൻ പറഞ്ഞിട്ടാണ് നിലത്തുള്ള വെള്ളം മദീന പള്ളിയുടെ തിരുമുറ്റത്ത് വീണ വെള്ളം എടുത്തിട്ട് തന്റെ കണ്ണിലേക്ക് തേക്കുന്നത്. സഹോദരാ, നമ്മളെ കൽബ് മദീനയിലേക്ക് പോവണം. മദീനയുടെ തിരുമുറ്റത്ത് ചെല്ലുന്നവരെ അദബുണ്ടോ ബഹുമാനമുണ്ടോ? മദീന മുനവ്വറ ക്യാമറയിൽ പകർത്താൻ നമുക്ക് കഴിയില്ല. അത് സമയമുണ്ടെങ്കിൽ ഞാൻ പിന്നെ പറയാം, ഇൻഷാല്ലാ സമയം ഉണ്ടെങ്കിൽ പറയാം, ആ ഭാഗത്തേക്ക് പിന്നെ വരാം. മദീനാമുന മുറന്ന് കൽബിൽ കാണണം, ബാബു സലാം കാണണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരിശുദ്ധ റൗളാ ഷരീഫിന്റെ ഉജ്റു ഷരീഫിന്റെ ആ ചെറിയ ദ്വാരം നമ്മളെ കൽബിൽ ഇങ്ങനെ കാണണം. എന്നിട്ട് ചൊല്ലിക്കോ, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇന്ന് കടമ്പാറിന്റെ മണ്ണിൽ വന്നപ്പോ ഹജ്ജിന്റെ സകല കർമ്മങ്ങളും തീർത്തിട്ട് 15 വർഷം മുമ്പ് മദീന മുനവ്വറയിൽ വെച്ച് മരിച്ചൊരു ഉമ്മാനെ കുറിച്ച് പറഞ്ഞു. ആ പറച്ചിൽ കേട്ടപ്പോ മനസ്സ് കോരി തരിച്ചു പോയി. മദീന മണ്ണിൽ വെച്ചിട്ട് റൂഹ് പിരിയാൻ ഭാഗ്യം ലഭിച്ച ഉമ്മ, അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങള് മരിക്കുന്നതിന് മുമ്പ് മനസ്സ് നിറയെ മദീന കാണാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. മക്ക കാണാതെ മദീന കാണാതെ റൗളാ ഷരീഫിലെത്താതെ നിങ്ങളെ മാണിക്കക്കല്ലിന്റെ തിരുമുറ്റത്ത് ചെന്ന് നബിയേ, സാധുവായ ഫഖീറായ ഞാൻ വന്നിട്ടുണ്ട്, എന്നെ കബൂലാക്കണേ നബിയേ എന്ന് പറയാനുള്ള ഭാഗ്യം തരാതെ ഞങ്ങൾ ഒരാളെ നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. അല്ലാഹു ബോധം തരട്ടെ, അല്ലാഹു ബോധം തരട്ടെ, അല്ലാഹു ബോധം തരട്ടെ.